ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടിനടുത്തുള്ള ചാത്തൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ശരിക്കും പന്നകം തോടിൻ്റെ കരയ്ക്കുള്ള കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ നമ്മുടെ അരുവിക്കുഴിയുമായിട്ട് ബന്ധപ്പെട്ട ആ വെള്ളം നമ്മൾ നേരത്തെ ഇതിനു മുമ്പേ വീഡിയോയിൽ ചെയ്തിരുന്നു, പള്ളിക്കത്തോട് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ചെറിയ ഒരു കൊച്ചു വെള്ളച്ചാട്ടമൊക്കെ വരുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇത് ടൂറിസത്തിൻ്റെ ഭാഗമാകാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉള്ളൊരു നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണിത് ശരിക്കും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വീഡിയോയിൽ ഒരാൾ കൂടി ഉണ്ട്. ജിസിനെ നമ്മുടെ 2-3 വീഡിയോയിൽ ജിസിനെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ജിസിൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ജിസിൻ്റെ ഒപ്പമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോയിലൂടെ പോയി ബാക്കി കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ മണർകാട്, ഉറവയ്ക്കൽ, ഹരിയപ്പറമ്പ് അവിടുന്ന് ആ റൂട്ടിൽ കൂടെ വന്നിട്ട് എരുത്തുപുഴ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മുമ്പോട്ടേക്ക് പോകുന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് മുമ്പോട്ടേക്ക് പോകുന്ന കഴിയുമ്പോഴത്തേക്കും ഒരു വഴി രണ്ടായിട്ട് തിരിയുന്നത്, ഒന്ന് പള്ളിക്കത്തോടിന് പോകുന്ന റൂട്ടാണ്. ഇത് ആ പോകുന്നത് പള്ളിക്കത്തോട്, ഇത് മെയിൻ റോഡ് പള്ളിക്കത്തോടിന് പോകുന്ന റൂട്ട്. നമുക്ക് തിരിയേണ്ടത് ഈ സ്ഥലത്തേക്കാണ്. ഇത് കണ്ടത് ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, മൂഴൂർ പള്ളി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. 2 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂട്ടിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. ആ റൂട്ടിൽ ഓക്കെ. കൂവപ്പൊയ്ക എന്നാണ് നമ്മളിപ്പോൾ ഈ തിരിഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. ശരിക്കും പന്നകം എന്ന വാക്കിൻ്റെ അർത്ഥം പാമ്പ് അല്ലെങ്കിൽ നാഗം എന്നാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് നമ്മുടെ ഈ പന്നകം തോട് ഒഴുകുന്നത്. പാമ്പ് പോകുന്ന പോലെ വളഞ്ഞുള്ള രീതിയിലാണ് ഈ പന്നകം തോടിൻ്റെ ഒഴുക്കും. അപ്പം നമ്മുടെ ആദ്യത്തെ സ്ഥലമായ പന്നകംതോടിൻ്റെ കരയ്ക്കുള്ള ചാത്തൻപാറ മയിലാടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ പാലത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 2 സൈഡിലുമായിട്ടാണ് കുറേ കാഴ്ചകളുള്ളത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്കിനി പോകാം. ഇതിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. അതിവിടെ ഒരു പാലം, ചെറിയൊരു പാലമുണ്ട്. അത് കയറി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകും. നല്ല മനോഹരമായിട്ടുള്ള റോഡ് കൂടിയാണ് കേട്ടോ, അതുകൂടെ പറയണല്ലോ. നല്ല ഭംഗിയുള്ള റോഡാണ്. ഈ സൈഡിൽ ഇച്ചിരി ചേർക്കും. ഓക്കെ, ഇതിൻ്റെ പൂക്കളുടെ കാഴ്ചകൾ കാണാം. ഈ സൈഡിൽ ഫുള്ള്, ഈ തോടിൻ്റെ സൈഡിൽ തന്നെ ഫുള്ള് ചെടികളിങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇച്ചിരി സ്ലോ ആക്കാം അവിടെ, സ്ലോ ആക്കി. അപ്പോൾ ഈ കാണുന്ന പോലുള്ള മനോഹരമായ പൂക്കൾ ഈ തോടിൻ്റെ, ഈ പന്നകം തോടിൻ്റെ ഭാഗത്തിൻ്റെ 2 സൈഡിലായിട്ട് നിറയെ ഇതുപോലത്തെ പൂക്കൾ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ ഈ കാഴ്ചകൾ കാണാൻ തന്നെ. ഒരുപാട് വെറൈറ്റി ഇനങ്ങളുണ്ട്. അതായത് അതിൽ പൂവിട്ട് നിൽക്കുന്നതൊക്കെ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. പല നിറത്തിലുള്ള പൂക്കൾ ഇതിനകത്ത് ഉണ്ട്. നമ്മൾ പറഞ്ഞ ആ കൊച്ചു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് ആ ഭാഗത്തു നിന്ന് വന്നിട്ട് ഈ പന്നകം തോടിലേക്ക് വന്ന് ചേരുകയാണ്. നമുക്ക് പറ്റുകയാണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇറങ്ങാൻ പറ്റുകയാണ്. ഇവിടെ ഗ്യാപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതുവഴി ഇറങ്ങാൻ പറ്റുകയാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളോടൊക്കെ നമുക്ക് കാണാം. ഇവിടെ തന്നെ ഒരു വീടിനോട് ചേർന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യം പോലെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അങ്ങേ അറ്റത്ത് ഒരു ചെറിയ പൈപ്പൊക്കെ, കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു പൈപ്പൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. കാരണം ഇവിടുത്തെ ഈ പൂക്കളുടെ ഭംഗിയൊക്കെ കണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയ രീതിയിൽ ഇവിടെ ഒരു ഫാമിലി ഇതാണ്, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ അവരിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ എങ്കിലും അതൊരു നല്ല ഒരു ഐഡിയ ആണ്. കാരണം ഇവിടെ ഇരുന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത്, ഇതുണ്ട് ചെറിയൊരു പൈപ്പ് കണക്ഷൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ല വെള്ളമാണ്, അവിടുത്തെ വീട്ടിനകത്തു നിന്നുള്ള വെള്ളം തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലൊരു വെറൈറ്റി കാഴ്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ റൂട്ടിൽ കുറച്ച് മുമ്പോട്ടേക്ക് പോയാൽ ഒരു ചെറിയ ചെക്ക് ഡാം ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ മുമ്പോട്ടേക്ക് പോകുമ്പോഴത്തേക്കും വലത് സൈഡിൽ കാണുന്നത് നമ്മുടെ പന്നകം തോട് തന്നെയാണ്. നമ്മളിപ്പോൾ പോകുന്ന റൂട്ട് കണിപറമ്പ് റൂട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഈ വൃക്ഷത്തൈകളൊക്കെ കിട്ടുന്ന ഒരു നേഴ്സറി ഉണ്ട്. അവിടുന്ന് വലത്തേക്ക് കയറിയാൽ നമുക്ക് ഈ പറയുന്ന ചെക്ക് ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. പാലം കാണുന്നത് അതാണ്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ചെക്ക് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചെക്ക് ഡാം അടയ്ക്കുന്ന സമയത്ത് ഈ ചെക്ക് ഡാമിൻ്റെ ഹൈറ്റിൽ ഈ പന്നകം തോടിലെ വെള്ളം ആ പുറകിലേക്ക് ഫുള്ള് നിരന്നൊഴുകാറുണ്ട്. അപ്പോൾ ചെക്ക് ഡാമിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വന്ന റൂട്ടിൽ തന്നെ നമ്മൾ തിരിച്ചു പോന്നിരിക്കുകയാണ്. ഇപ്പോൾ പോരുന്ന വഴിക്ക് നമ്മുടെ ഈ കാഴ്ചകൾ നമ്മൾ ഒന്നുകൂടെ കാണുകയാണ്. ഈ റോഡും റോഡ് സൈഡിലെ ഈ പൂക്കളുടെ ഭംഗിയൊക്കെ അതുപോലെ തന്നെ പന്നകം തോടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോരുവാണ്. അപ്പം നമ്മൾ ആദ്യമേ കയറിയ ആ പാലമാണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ റൂട്ടിൽ തന്നെ തിരിച്ചിറങ്ങി നമ്മൾ വന്ന ആ മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ റോഡ് സൈഡിൽ തന്നെ ഉള്ള ഭാഗത്ത് കാണുന്ന പൂക്കളുടെ കാഴ്ചകളാണിത്. ഒരുതരം പ്രത്യേകതരം വാഴ പോലത്തെ ടൈപ്പ് ചെടിയിൽ നിന്ന് നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തില്ല. നല്ല രസമുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട് ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ മുളം കാടുകൾ നല്ലൊരു ഈ ഒരു തോടിന് ഭംഗി കൂട്ടുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റും. ഒരു കൊച്ചു റോഡ്, അതിനോട് ചേർന്ന് തന്നെ ഒരു തോട്, മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് കുറച്ച് പൂക്കൾ, അങ്ങനെയുള്ളൊരു മനോഹര കാഴ്ച തന്നെയാണ് ശരിക്കും ഈ റൂട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ ഫുള്ള് ആ ഭാഗങ്ങളെല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ ഈ രീതിയിലുള്ള പൂക്കൾ, കോളാമ്പി പൂക്കൾ, പലതരത്തിലുള്ള ബന്ദി ജമന്തി പൂക്കളൊക്കെ ഉണ്ട്. റബ്ബർ നഴ്സറി പോലെ ഈ വെച്ചിരിക്കുന്ന ഈ പ്രദേശങ്ങൾ മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മേളിൽ കാണുന്ന അവരുടെ തന്നെ ഉടമസ്ഥയിലുള്ള സ്ഥലമായിരുന്നു, മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൻ്റെ അകത്തൂടെ ഒരു ചെറിയ ഒരു മൺവഴിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം റോഡ് വന്നിട്ട് എത്ര നാളായി? റോഡ് വന്നിട്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 5 കൊല്ലത്തിന് മേളിലായിട്ടില്ല. 5 കൊല്ലം ആയിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. പക്ഷേ ശരിക്കും ഈ സ്ഥലത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ആ റോഡും ആ റോഡിൻ്റെ ഈ റോഡ് വന്നപ്പോൾ തന്നെ അകത്തൂടെ ഉണ്ടായിരുന്ന വഴി ഈ പന്നകത്തിന്റെ സൈഡിൽ കൂടെ തന്നെ ആക്കി മാറ്റിയിരിക്കുന്നല്ലേ. പന്നകത്തിന്റെ തോട് മുഴുവൻ കെട്ടിയെടുത്ത് ഇതിന് ഇങ്ങനെ അപ്പം നമുക്കിവിടെ ചെടികൾ വെക്കാനും അങ്ങനത്തെ ഇതിനെല്ലാം ഒരു സൗകര്യം കിട്ടി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തോടിന്റെ ഇരു കരകളും ഇതുപോലെ ഭംഗിയായിട്ടിരിക്കുന്നത്. നാട്ടുകാർ പിടിപ്പിച്ചതാണ് ശരിക്കും ഈ കാണുന്ന പൂക്കളും ഇതൊക്കെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വല്ലതും ചെയ്തത്? ടൂറിസം അല്ല, ഇത് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ ഈ അയൽവക്കക്കാരും എല്ലാമാണ് ഈ പൂക്കളും ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ചല്ലേ. അപ്പോൾ ഈ പുതിയ റോഡ് വന്നപ്പോൾ തന്നെ ഈ പന്നകം തോടിന്റെ ഈ 2 കരകളും നല്ലപോലെ കെട്ടി നല്ല ഭംഗിയാക്കി, റോഡൊക്കെ ആണെങ്കിലും നല്ല നിലവാരത്തിൽ ടാറിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്കിങ്ങനെ ചെടികളെല്ലാം വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായത്. അപ്പൊ അതിന്റെ ഒരു സാധ്യത മുതലെടുത്ത് അന്ന് നമ്മൾ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചു. അപ്പൊ ഇതിങ്ങനെ ഈ പ്രദേശങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ ചെടികളെല്ലാം വെച്ച് നല്ല ഭംഗിയായപ്പോഴത്തേക്കും കുറെ ആൾക്കാരെല്ലാം കാണാൻ വന്നപ്പോഴാണ് നമുക്ക് ഇവിടെ ഇനിയും ടൂറിസത്തിന്റെ സാധ്യതകൾ ഉണ്ടല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെ അരുവിക്കുഴിയും കൂടെ ഉള്ളതുകൊണ്ട് വെള്ളച്ചാട്ടവും കൂടെ ഉണ്ട്. അതായത് നമ്മൾ മുമ്പേ കണ്ട കണിപറമ്പ് ചെക്ക് ഡാം അടക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 2 ഹൈറ്റിൽ വെള്ളം വരും അല്ലേ. നല്ല 2 അടി 3 അടി വെള്ളം കൂടെ കൂടും. അപ്പോഴത്തേക്കും നമുക്ക് സൗകര്യപ്രദമായിട്ട് കൊട്ടവഞ്ചിയോ അല്ലെങ്കിൽ മോട്ടറില്ലാത്ത പെഡൽ ബോട്ടുകളോ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ, കയാക്കിങ്ങിനോ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ചാത്തമ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം ഒഴുകുന്ന അരുവിക്കുഴിയായിട്ട് ബന്ധപ്പെട്ട് വെള്ളം ഒഴുകുന്ന ഒരു കൊച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒക്കെ കൂടെ നമുക്കുള്ള ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ കൂടി എടുക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് കൂടെ നമുക്ക് പോവാം. അപ്പോൾ അതേ നമ്മൾ പന്നകം തോട്ട് സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെയാണ് പോകുന്നത്. മെയിൻ റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂഴൂർ പള്ളി റൂട്ട് അല്ലേ. ഓക്കെ, അത് ഈ സൈഡ്. അപ്പുറത്തെ സൈഡ് ശരിക്കും റോഡല്ലേ, പോകാൻ പറ്റിയ റോഡ്. ഈ കാണുന്നതാണ് ചാത്തമ്പാറ റോഡ്. ഒരു കൊച്ചു വെള്ളച്ചാട്ടം എന്നാണ് പറയാലോ. മുകളിലേക്കൊക്കെ കാണാനുണ്ട്. അതിന് കണ്ട് നമുക്ക് അതിന് മുകളിലെ വശത്തേക്ക് നമുക്ക് പോവാം.
വലിയ അപകടമൊന്നുമുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മളിത് ചാത്തമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് സൗണ്ടൊക്കെ കേൾക്കാം, വെള്ളച്ചാട്ടം ഒഴുകുന്നതിൻ്റെ. അപ്പോൾ നമ്മുടെ അരുവിക്കുഴി കണ്ട അത്ര അതുപോലത്തെ ഒരു വെള്ളച്ചാട്ടമല്ല, എന്നാലും കാണാൻ കുറച്ച് ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. അതുപോലെ തന്നെയുള്ള പാറകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിൽ കാണാം. ഇതുവഴി പോയാൽ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകാൻ പറ്റും. എല്ലാ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ. ഈ കാണുന്ന ഈ ഒരു ചെറിയ വഴിയെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഒരു അടിപൊളി മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ചാത്തമ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നു. വീഴല്ലേ വീഴല്ലേ. അടിപൊളി വെള്ളം, തണുപ്പുണ്ട്, മേളിൽ നിന്ന് ഒഴി വരുന്നതിൻ്റെ. പിന്നെ ചെറിയൊരു പായലുണ്ട്. വഴുക്കൽ ഇച്ചിരി കൂടുതലുണ്ട്. ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിച്ചു വന്ന് ഇറങ്ങണം. അതെ അതെ, അറിയാൻ മേലാതെ വന്ന് ഇറങ്ങാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളിലേക്കാൾ ഇച്ചിരി സേഫ് ആയിട്ട് ഇറങ്ങാം. അത്ര പ്രശ്നമില്ല. ഇല്ല. ചാത്തൻ വന്നിരുന്ന പാറ അങ്ങനെ ചാത്തൻപാറയായി മാറി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരിനെ കുറിച്ചുള്ള കൗതുകകരമായ ഒരു കഥ. നമ്മുടെ നാട്ടിൽ ഇത്തരം വ്യത്യസ്തമായ സ്ഥലങ്ങൾക്ക് വ്യത്യസ്തമായ പേരും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഓരോരോ കഥകളും ഒക്കെ ഉണ്ടാവും. അവിടുത്തെ പന്നകം തോടിൻ്റെ കാഴ്ച, അവിടുത്തെ ചെക്ക് ഡാമിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ ചാത്തമ്പാറയിലെ ഇവിടുത്തെ ഇതുമെല്ലാം കണ്ടു. അപ്പോൾ ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് അരുവിക്കുഴി കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ ഒരു കൊച്ചു വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. ഇത് അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇറങ്ങുമ്പോൾ ഒക്കെ സൂക്ഷിക്കുക, പാറയും തെന്നലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ നോക്കി ഇറങ്ങുക. ഇതിന് ഭംഗി കരയിൽ നിന്നൊക്കെ ആണെങ്കിലും അടുത്ത് വന്ന് നിന്നൊക്കെ ആണെങ്കിലും കണ്ട് ആസ്വദിക്കുക. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നാണ്ടോ വേറെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും അന്ന് അരുവിക്കുഴിയിലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരെയും വീണ്ടും എൻ്റെ നാട്ടിലേക്ക്, അതായത് പന്നകന്തോട് ഇതിൻ്റെയൊക്കെ കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി എല്ലാവരെയും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഖിലിനെ എന്നെ വിളിച്ചാൽ പറഞ്ഞു തരാം. നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതി. എന്തായാലും ഈ റൂട്ടിലേക്ക് വരുന്ന സംശയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ചെയ്തോളാം. ഓക്കെ, അവനും ചെയ്തോളും. പിന്നെ റൂട്ടിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഭാവിയിൽ വലിയ സ്ഥലങ്ങളായി മാറട്ടെ എന്നുള്ള ഒരു ഇതിലാണ് നമ്മുടെ വീഡിയോകളിലൂടെയൊക്കെ ആളുകളൊക്കെ എത്തി. അതിന് വീഡിയോകളിലൂടെ ആളുകളൊക്കെ എത്തി നല്ലൊരു സ്ഥലമായി കഴിഞ്ഞാൽ നമുക്കും പിന്നെ ഭാവിയിൽ അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കണ്ട ഈ വീഡിയോയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോകൾ ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ തീർക്കുന്നതിന് ഒരു കാര്യമായിട്ട് പറഞ്ഞില്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോകളും വിശേഷങ്ങളായിട്ട് ഉടനെ വരും. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ ബൈ.